കൽവിളക്കേ ഏക്കാതി ചൊല്ലുമോ മംഗളദേശത്തെ പൂക്കാരിപ്പെണ്ണിൻ കഥന കഥ. പൂമാലകൾ കെട്ടിക്കോർത്ത് ദേവന് ചാർത്തനായി കോവിലിൻ മുൻപിൽ നിൽക്കണ പെണ്ണ് മംഗളദേശത്തെ മല്ലിക പെണ്ണ്. ൂരും പേരും അറിയാത്ത ആരോ ഒരു നാൾ കോവിലിൽ നടതള്ളിയ പെണ്ണ് മംഗളദേശത്തെ പൂക്കാരി പെണ്ണിന് ജീവിതമെന്നും തടങ്കഥയായി. പൂജക്കെടുക്കാത്ത പൂ പോല പെണ്ണിനെ കൈയേൽക്കാനാരും വന്നതില്ല. ഉള്ളിലെ നൊമ്പരമാരും അറിയാതെ ദേവനായി മാലകൾ കെട്ടി പെണ്ണ് സങ്കടം ദേവന് കാണിക്കയായി. അവളുടെ ഉള്ളിലൊരു വസന്തം പോലെ ഒരു നാളൊരുവൻ കടന്നു വന്നു. ഉള്ളിലെ മോഹങ്ങൾ തളിരിട്ടു പൂവിട്ടു. കിഴക്കൻ വാനം ചുവക്കും മുൻപേ അവള കോവിലിൻ മുൻപിലെത്തും. അതിരവനെ പോലെ അവനടുക്കും, ചെന്താമര പോലവൾ വിടരും. ഒരു നാൾ കോവിലിലെത്തിയ പെണ്ണ് ആളും തിരക്കും കണ്ടമ്പരന്നു. കഥയറിഞ്ഞു പെണ്ണ് സ്തബ്ധയായി. കോവിലിൽ ദേവന്റെ പൊൻവിഗ്രഹം ആരോ എങ്ങോ കൊണ്ടുപോയി. ശരവേഗത്തിലൊരു വാർത്തയെത്തി. രാജകിങ്കരന്മാർ കള്ളനെ പിടികൂടിയത്രേ. നാൽമര കവലയിൽ മുക്കാലിൽ കെട്ടിയത്രേ. ചാട്ടവാർ പുളയുന്ന ശബ്ദം ആരെന്നറിയുവാൻ നോക്കി പെണ്ണ്. നട്ടുച്ച നേരത്ത് സൂര്യൻ കെട്ടപ്പോ കാതിൽ ഈയം ഉരുക്കിയൊഴിച്ചപ്പോ ശ്വാസം മറന്നവൾ നിന്നു. മുക്കാലിൽ തൂങ്ങുന്നു തൻ പ്രിയൻ, മനം കൊണ്ടു മരിച്ച തൻ പുരുഷൻ. കാരമുൾ പോലൊരു ശബ്ദം കാതിൽ തറച്ചു. കള്ളന് കൂട്ടുനിന്നവൾ ഈ പൂക്കാരി പെണ്ണ്. ദേവനെ കട്ടത് ഇവളും കൂടെ. കുടിയുന്ന നെഞ്ചാൽ ഏൻ ചൊല്ലിയ വാക്കുകൾ ഒരു വനരോദനമായി അലയടിച്ചു. ചാട്ടവാറാഞ്ഞു വീശി പെണ്ണിനെ കിങ്കരന്മാർ വലിച്ചിഴച്ചു. തലമുണ്ടനം ചെയ്തു പുള്ളികുത്തി കഴുതപ്പുറത്തേറ്റി രണ്ടുപേരെ നാടുകടത്താൻ കൽപ്പനയാ. ഓർമ്മയിൽ തെളിഞ്ഞൊരു നാൾ മുതൽ ദേവാ ഞാനെത്ര മാല നിനക്കു കെട്ടി. ഒരു മാലയിൽ പോലും നോക്കിയില്ലേ നീ, ഒരു പൂവെങ്കിലും കണ്ടതില്ലേ. പിന്നെന്തിനീ ഗതി എനിക്കു നൽകി, ദുർവിധി മാത്രം കൂട്ടു നൽകി. നിന്നാമം ചൊല്ലിയ നാവെനിക്കെന്തിന്, നീദാനം നൽകിയ പ്രാണനും വേണ്ട എന്നു ചൊല്ലി അമ്പലനടയിലെ കൽവിളക്കിൽ തല തല്ലി പെണ്ണു മരിച്ചു വീണു. മല്ലികയില്ലാത്ത മംഗളദേശത്ത് ഋതുക്കൾ പിന്നെയും കടന്നുപോയി. എങ്കിലും ഇന്നും ഓർക്കാതിരിക്കുമോ മംഗളദേശത്തെ പൂക്കാരിയെ, മംഗളദേശത്തെ പൂക്കാരിയെ, മംഗളദേശത്തെ പൂക്കാരിയെ.